എല്ലാവർക്കും സിന്ധുസ് ഫുഡ് ആൻഡ് സ്പൈസസിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുടെ വിഷു ആശംസകൾ. ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് വെജിറ്റബിൾ വെച്ചിട്ടുള്ള ഒരു പായസമാണ്. അപ്പോൾ ഇത് ചുരക്ക വെച്ചിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു പായസമാണിത്. അപ്പോൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. ഈ പായസം കഴിക്കുമ്പോൾ ഇത് ചുരക്ക വെച്ചിട്ടാണ് ഉണ്ടാക്കിയതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത്രയ്ക്ക് ടേസ്റ്റ് ആയിട്ടുള്ള ഒരു പായസമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു. അങ്ങനെതാ ചുരക്ക വെച്ചിട്ടാണ് നമ്മളിതും പായസം ഉണ്ടാക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു വെജിറ്റബിളാണ് ഈ ചുരക്ക. ആദ്യം നമുക്കിതിൻ്റെ സ്കിൻ ഒന്ന് കളയണം. അതിനുശേഷം ഇതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ ഒന്ന് മാറ്റിയ ശേഷം നമുക്കതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം ഇതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് കളയട്ടെ. ഫസ്റ്റ് നമുക്ക് ഈ ചുരക്കയുടെ രണ്ട് സൈഡൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. സ്കിന്ന് പെട്ടെന്ന് കളയുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ചുരക്കേനെ നാലായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ സ്കിന്നെല്ലാം കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അങ്ങനെന്താ ചുരക്ക ഞാൻ നാല് കഷ്ണങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. ഇതൊരു 1.5 kg വലിപ്പമുള്ള ചുരക്കയാണ്. ഇനി നമുക്കിതിൻ്റെ സ്കിന്നൊന്ന് കളയാം. കയ്യിൽ വെച്ചിട്ട് കട്ട് ചെയ്യുന്നതിനേക്കാളും എളുപ്പമായിട്ട് തോന്നിയത് ഇങ്ങനെ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് സ്കിന്നെ കട്ട് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഒരേ ലെവലിൽ തന്നെ നമുക്ക് സ്കിന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനത്തെ കംപ്ലീറ്റ് ചുരക്കടിയും തോല് കളഞ്ഞിട്ടുണ്ട്. ഇനി ഈ തോല് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് വെച്ചിട്ട് നമുക്ക് തോരണ ചമ്മന്തി ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഇനി പായസത്തിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇനി നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ ചുരക്ക പീസിനെയും ഉള്ളിലുള്ള സീഡെല്ലാം കളയണം. കത്തി വെച്ചിട്ടോ അതല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ ഇതിന്ന് കട്ട് ചെയ്തെടുത്ത് മാറ്റാവുന്നതാണ്. അങ്ങനത് എല്ലാ ചുരക്കയുടെയും അതുപോലെ തന്നെ കുരുവൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ ഗ്രേറ്ററിൻ്റെ ഈ വലിയ ഹോളിലൂടെയാണ് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. അതിനകത്ത് കംപ്ലീറ്റ് ചുരക്കയും ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ധാരാളം ജലാംശമുള്ള ഒരു വെജിറ്റബിളാണത്. ഇത് നമുക്ക് നെയ്യിലൊന്ന് വഴറ്റിയെടുക്കാം. അതിനകത്ത് പായസം തയ്യാറാക്കാൻ വേണ്ടി ഞാനൊരു നോൺ സ്റ്റിക് പാൻ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നെയ്യാണ് ചേർക്കുന്നത്. 2 tbsp നെയ്യ് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. അങ്ങനെന്താ നെയ്യൊക്കെ ഒരുവിധം ചൂടായി വരുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചുരക്കയാണ് ചേർക്കുന്നത്. വാട്ടർ കണ്ടൻറ്റ് കുറച്ച് കൂടുതലായതുകൊണ്ട് ഞാനൊരു സ്ട്രെയിനറിൽ വെച്ചിട്ട് എക്സസ് ആയിട്ടുള്ള വാട്ടർ കണ്ടൻറ്റ് ഒന്ന് മാറ്റിയ ശേഷമാണ് പാനിലേക്ക് ചേർക്കുന്നത്. ഇനി ഈ ചുരക്ക ഗ്രേറ്റ് ചെയ്തത് ഈ നെയ്യിൽ കിടന്ന് അതിലെ വെള്ളം കംപ്ലീറ്റ് വറ്റുന്നവരെ വേവിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഞാനിത് വഴറ്റി യോജിപ്പിക്കുന്നത്. അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ കളറ് മാറാനും പാടില്ല. അപ്പോൾ നമുക്കത് ഇളക്കി ഇളക്കി ഇതിൻ്റെ വെള്ളം വറ്റുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും ഈ ചുരക്കയെല്ലാം പകുതി കുക്കായി കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അതിന് ശേഷമാണ് ഇതിലേക്ക് പാല് ചേർക്കുന്നത്. ഫുൾ ക്രീം മിൽക്കാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഞാനിവിടെ കണ്ടൻസ്ഡ് മിൽക്കും ചേർത്തിട്ടാണ് ഈ പായസം തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ 1/2 ലിറ്റർ പാലാണ് ചേർക്കുന്നത്. നിങ്ങൾ പഞ്ചസാരയാണ് ചേർക്കുന്നതെങ്കിൽ 1 ലിറ്റർ പാല് നന്നായി ഒന്ന് കുറുക്കിയെടുത്ത ശേഷം വേണം ഈ ചുരക്കയിലേക്ക് ചേർക്കാൻ. എങ്കിലാണ് ആ പായസത്തിൻ്റെ തിക്നെസ് കറക്റ്റായിട്ട് തന്നെ കിട്ടുകയുള്ളൂ. അങ്ങനെതാ നമ്മുടെ ചുരക്കലത്തെ വെള്ളമൊക്കെ ഒരുവിധം വറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതും കൂടി കഴിഞ്ഞ ശേഷം നമുക്കിതിലേക്ക് പാൽ ചേർക്കാം. അങ്ങനെ വെള്ളമൊക്കെ ഒരുവിധം വറ്റി വരുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് പാലാണ് ചേർക്കുന്നത്. ഇത് തിളപ്പിക്കാത്ത പാലാണ്. ഞാനിപ്പോൾ 1/2 ലിറ്റർ പാലാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇത് ഫുൾ ക്രീം മിൽക്കാണ്. അങ്ങനത്തെ പാലും ചേർത്ത് ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. എന്നിട്ട് ഈ പാല് കിടന്ന് വേണം ഈ ചുരക്കൊന്ന് വെന്ത് കിട്ടാൻ. ഒന്ന് വെന്ത ശേഷം നമുക്കിതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാം. കണ്ടൻസ്ഡ് മിൽക്കോ അല്ലെങ്കിൽ ചേർക്കാം. പക്ഷേ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് തിക്കായിട്ടുള്ള ഒരു പായസമായിട്ട് കിട്ടും. അങ്ങനെതാ ചുരക്കൊക്കെ ഒരുവിധം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പഞ്ചസാര അല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാം. ഞാനിപ്പോൾ കണ്ടൻസ്ഡ് മിൽക്കാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഞാനിവിടെ 1/2 കപ്പ് കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്തിരിക്കുന്നത്.
എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക. ഓരോരുത്തർ അവരവരുടെ പായസത്തിനുള്ള അളവിനനുസരിച്ച് മധുരം ചേർത്താൽ മതി. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതും നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു പായസമാണ് ഈ ചുരക്ക പായസം. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ഒരു രീതിയിൽ പായസം തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എന്താ, നമ്മുടെ ചുരക്ക പായസമൊക്കെ റെഡിയായിട്ടുണ്ട്. നന്നായി വെന്ത് നല്ല കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു ലെവലിലാകുമ്പോൾ ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി പായസത്തിന് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളി ഉപ്പ് ചേർക്കാം, കൂടുതൽ ചേർക്കരുത്. ഇതിലേക്ക് ചേർക്കുന്നത് കാർഡമം പൗഡറാണ്. പിന്നെ ചേർക്കുന്നത് ഒരു ക്യൂബ് അൺസാൾട്ടഡ് ബട്ടറാണ്. അങ്ങനെ ഇനിയിപ്പോൾ ഞാൻ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് പിസ്തയും അതുപോലെ തന്നെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ബദാമുമാണ് ചേർക്കുന്നത്. ഇനി കുറച്ച് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കാഷ്നട്ടും കിസ്മിസും ഒന്ന് നെയ്യിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനത്തെ തടുക്ക പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്തിരിക്കുന്നത്. അങ്ങനത്തെ നെയ്യൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കാഷ്നട്ടാണ് ചേർക്കുന്നത്. കാഷ്നട്ട് ഒരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് കിസ്മിസും കൂടി ചേർക്കാം. അങ്ങനെന്താ, കാഷ്നട്ട് ഒരുവിധം ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കിസ്മിസാണ് ചേർക്കുന്നത്. അങ്ങനെന്താ, കിസ്മിസും ബോൾ പോലെ വന്നിട്ടുണ്ട്. ഞാനിതാ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി നമുക്കിത് പായസത്തിലേക്ക് ചേർക്കാം. അങ്ങനെ നമ്മുടെ ചുരക്ക പായസമൊക്കെ ഞാൻ ഒരു സെർവിംഗ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു പായസമാണിത്. അപ്പോൾ എല്ലാവരും ഈ വിഷുവിന് ഈ ഒരു പായസം തയ്യാറാക്കി നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ചുരക്ക പായസം ചൂടോടുകൂടിയോ അല്ലെങ്കിൽ തണുപ്പിച്ചിട്ടോ കഴിക്കാവുന്നതാണ്. തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോഴാണ് എനിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. താങ്ക് യു.